നമ്മൾ ഈ വീട് ഒരു 25 വർഷത്തിന് മുന്നേ അച്ഛൻ വെച്ചതാണ്. രീതിയിലൊക്കെ വെച്ചതാണ്. അപ്പോൾ നമ്മുടെ നിലവിലുള്ള കൺസ്ട്രക്ഷനിൽ മോഡിഫിക്കേഷൻ വരുത്തി പുതിയ രീതിയിലോട്ട് മാറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ പലരെ സമീപിച്ചു. അതിനുശേഷം ലാസ്റ്റിൽ ഡിജുവിനെയാണ് കണ്ടത്. ഡിജു വന്നിട്ടാണ് നമ്മുടെ ഒരു കൺസെപ്റ്റും ഡിജുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഡിജു അത് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നെ ഡിജുവിൻ്റെ ഒരു ഡിസൈനിലോട്ട് ഇത് മാറുന്നതും. ഞങ്ങൾ ഇതിൽ ആർക്കിലോണിലോട്ട് എത്തിയത് തന്നെ ഞങ്ങളുടെ 2 ഫ്രണ്ട്സ്, അവർക്ക് ആർക്കിലൈനായിരുന്നു വീട് വെച്ചത്. അപ്പോൾ ആ വർക്കൊക്കെ അവർ ഷെയർ ചെയ്ത് അത് കണ്ടാണ് നമ്മൾ ഇവരെ അപ്രോച്ച് ചെയ്യുന്നത്.